വെൽക്കം ടു ഓൾ. നമ്മൾ ഇന്ന് ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ആക്ച്വലി ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ എന്ന് പറയുന്നത് നമ്മുടെ RBI ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സിസ്റ്റം ആണ്, ബാങ്ക്സിന്റെ ഇൻസോൾവെൻസി പാപ്പരാവുന്നൊക്കെ ഉള്ള അപ്പൊ ആ ഇൻസോൾവെൻസി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ അഡ്ക്വയർഡ് ക്യാപിറ്റലും റിസർവും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് RBI ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സിസ്റ്റം ആണ് ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ. ഇതൊന്നുമില്ല, നമ്മൾ എന്താന്ന് വെച്ചാൽ നമ്മളൊരു അഡ്വാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ലോണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്യാപിറ്റലും റിസർവും ബാങ്ക് കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ നമ്മുടെ ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ എന്ന് പറയുന്നത് ഡെപ്പോസിറ്റ്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ട്രെൻഡൊക്കെ മാറി റിസ്ക് വെയ്റ്റഡ് അസറ്റ്സ് റേഷ്യോയിലാണ് നമ്മൾ ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് 1992 RBI ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇവിടെ ഒന്നുമില്ല, എന്താണ് മെയിൻ ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ബാങ്കിന്റെ ക്യാപിറ്റൽ ബേസ് സ്ട്രെങ്തൻ ചെയ്യാനാണ്. അതായത് ബാങ്ക് ഇപ്പോഴത്തെ അറ്റ് പ്രസന്റ് ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ എന്ന് പറയുന്നത് 9% ആണ്. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ബാങ്ക് 100 രൂപ ലോൺ അല്ലെങ്കിൽ അഡ്വാൻസ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അതിന് 9% 100 ന് 9% 9 രൂപ അതിന് ക്യാപിറ്റൽ ബേസ് ഉണ്ടാകണം. ദാറ്റ് ഈസ് നമ്മൾ എത്ര ലോണ് കൊടുക്കുന്നോ അതിന്റെ 9% വി ഷുഡ് ഹാവ് ദ ക്യാപിറ്റൽ, ഓൺലി ദെൻ ബാങ്ക് ക്യാൻ ഇഷ്യൂ ലോൺ. അങ്ങനെ 9% ക്യാപിറ്റൽ ബേസ് ഇല്ല, അതായത് നമുക്ക് 9 rupees ക്യാപിറ്റൽ ബേസ് ഇല്ലെങ്കിൽ വി കനോട്ട് provide a loan of 100. Only if we have the capital base of 9, we can provide loans up to 100. സോ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന നമ്മൾ എത്ര രൂപയാണോ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത് അതിന്റെ 9% നമ്മുടെ കയ്യിലെ ക്യാപിറ്റൽ ആയിട്ടും റിസർവ് ആയിട്ടും ബാങ്കിന്റെ കയ്യിൽ വേണം. അത്ര എമൗണ്ട് വരെ എത്ര നമുക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യുന്നു അതിന്റെ 9% ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നോർമലി ഈ നമുക്ക് ക്യാപിറ്റലും റിസർവും രണ്ട് തരത്തിൽ വി ക്യാൻ മെയിൻറ്റെയിൻ. ദർ ആർ ടു കാറ്റഗറീസ് ഓഫ് ക്യാപിറ്റൽ, ടയർ 1 and ടയർ 2. ടയർ 1 എന്ന് പറയുന്നത് പെർമനന്റ് ക്യാപിറ്റൽ ആണ്, അത് ക്രൈസിസിന്റെ സമയത്ത് മാത്രമേ ഇക്വിറ്റി പ്രിഫറൻസ്. ടയർ 2 എന്ന് പറയുന്നത് ലെസ് പെർമനന്റ് ക്യാപിറ്റൽസ് ആണ്, അപ്പോ നമ്മുടെ റിസർവുകൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോ നമ്മൾ ഒരു 10,000 രൂപ ലോണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ 10,000ത്തിന്റെ 9% എത്രയാണ്, 90 രൂപ നമുക്ക് ക്യാപിറ്റൽ, അതായത് ക്യാപിറ്റൽ പ്ലസ് റിസർവ് വി ഹാവ് 90 rupees എങ്കിൽ മാത്രമേ നമുക്ക് ആ 10,000 രൂപ നമുക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ കാർ ക്യാപിറ്റൽ അഡ്ക്വസി റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫോർമുല ക്യാപിറ്റൽ ഫണ്ട്സ് ഡിവൈഡഡ് ബൈ റിസ്ക് വെയ്റ്റഡ് അസറ്റ്സ് പ്ലസ് റിസ്ക് വെയ്റ്റഡ് ഓഫ് ബാലൻസ് ഷീറ്റ് ഐറ്റം ആണ്. ഈ റിസ്ക് വെയ്റ്റഡ് ഓഫ് ബാലൻസ് ഷീറ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാലൻസ് ഷീറ്റിൽ അപ്പയർ ചെയ്യാത്ത അസറ്റ്സ് അല്ലാതെ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ തരില്ലേ, ഗ്യാരണ്ടി ഗിവൺ ബൈ ബാങ്ക്, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാർ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫോർമുല ക്യാപിറ്റൽ ഫണ്ട്സ് ഡിവൈഡഡ് ബൈ റിസ്ക് വെയ്റ്റഡ് അസറ്റ്സ് പ്ലസ് റിസ്ക് വെയ്റ്റഡ് ഓഫ് ബാലൻസ് ഷീറ്റ് ഐറ്റം. നമുക്ക് ജസ്റ്റ് ഒരു അത് തിയറി പഠിക്കാനുള്ള ഒരു ഇല്ലസ്ട്രേഷൻ ഡിസ്കസ് ചെയ്യാം. വി ഹാവ് ഐറ്റംസ് ഓഫ് എ ബാങ്ക് ഷെയർ ക്യാപിറ്റൽ 20,000 shares ഓഫ് 100 each. വി ഹാവ് 20 lakh. റിസർവ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് 10 lakh. ജനറൽ എക്സ്പെൻസസ് 1,82,000. കറന്റ് അക്കൗണ്ട് 2,24,04,000. ഇൻട്രസ്റ്റ് പെയ്ഡ് 1,61,000. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് 29,20,000. ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് 40,000. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് 2,30,000. വി ഹാവ് ലോട്ട് ഓഫ് ഐറ്റംസ്. പിന്നെ അഡ്ജസ്റ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെബ്റ്റ്സ് റിക്വയർഡ് 1,29,000. ദ ബാങ്ക് ഹാഡ് ബിൽ ഫോർ കളക്ഷൻ ഫോർ ഇസ് കോൺസ്റ്റിറ്റുവൻസ് 5 lakh and acceptance endorsement and guarantee 16 lakh. The profit and loss account balance is the balance left on that
അക്കൗണ്ട് ആഫ്റ്റർ ദ പേയ്മെന്റ് ഓഫ് ഇന്ററിൻ ഡിവിഡൻ എമൗണ്ട്സ് ടു 2 lakh. അപ്പോ നമുക്ക് ഫസ്റ്റ് ബാലൻസ് ഷീറ്റ് നമുക്ക് ഫസ്റ്റ് പി ആൻഡ് എൽ അക്കൗണ്ട് ആണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. നമുക്കറിയാം പി ആൻഡ് എൽ അക്കൗണ്ടിന്റെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് എന്താണ്? ഇൻകം ആണ്. ഇൻകത്തിൽ ഫസ്റ്റ് എന്താണ്? ഇൻട്രസ്റ്റ് ഏൺഡ് എന്ന ഷെഡ്യൂൾ ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അതായത് 13th ഷെഡ്യൂൾ. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാ വരുന്നത്? ഇൻട്രസ്റ്റ്, ഡിസ്കൗണ്ട് റിസീവ്ഡ്, അതാണ് 13th ഷെഡ്യൂളില് വരുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് റിസീവ്ഡ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കാം. എപ്പോഴും ഷെഡ്യൂൾസ് ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് പ്രോബ്ലം ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അത് എല്ലാവരും മറക്കാതിരിക്കുക. സോ ബാങ്കിന്റെ ഇൻകം നമുക്ക് ഉണ്ടോ എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇൻകം നോക്കാം. ഇൻട്രസ്റ്റ് പെയ്ഡ്, ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻകം ഉണ്ട്, 1,80,000. പിന്നെ വല്ല ഇൻകം ഉണ്ട്? ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഉണ്ട്, 2,27,000. പിന്നെ കമ്മീഷൻ എക്സ്ചേഞ്ച് ബ്രോക്കറേജ് അങ്ങനെ ഒരു ഇൻകം ഉണ്ട്, 44,000. പിന്നെ ഒരു ഇൻകം. അപ്പൊ 3 ഇൻകം ആണ് ബാങ്കിനുള്ളത്. അതിനകത്ത് ഡിസ്കൗണ്ട് റിസീവ്ഡും ഇൻട്രസ്റ്റ് റിസീവ്ഡും നമുക്കറിയാം 13th ഷെഡ്യൂളിൽ വരുന്നതാണ്. കമ്മീഷൻ എക്സ്ചേഞ്ച് ആൻഡ് ബ്രോക്കറേജ് എന്ന് പറയുന്നത് അതർ ഇൻകം ആണ്. അത് ഇറ്റ്സ് കം അണ്ടർ 14th ഷെഡ്യൂൾ. അപ്പൊ നമ്മള് എപ്പോഴും എഴുതുമ്പോ ഞാൻ പറഞ്ഞു 3 0s ഒമിറ്റ് ചെയ്തിട്ടാണ് എഴുതുന്നത്, അതായത് 3 സ്ഥാനങ്ങൾ മാറ്റിയിട്ടാണ് നമ്മൾ ഫിഗറുകളൊക്കെ എഴുതുക. അപ്പോ 13th ഷെഡ്യൂളിൽ നമ്മൾ പറഞ്ഞു എന്താണ്? ഇൻട്രസ്റ്റ്, ഡിസ്കൗണ്ട് ഓൺ അഡ്വാൻസ് ബിൽസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഇൻട്രസ്റ്റ് റിസീവ്ഡ് എത്രയാണ് കിടക്കണത്? ഇൻട്രസ്റ്റ് റിസീവ്ഡ് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എത്രയാണ്, 5,32,000 ആണ് കിടക്കുന്നത്. നമ്മൾ 3 0s ഒമിറ്റ് ചെയ്ത കാരണം 532 വരും. പിന്നെ ആ ഷെഡ്യൂളിൽ വരുന്നത് ഡിസ്കൗണ്ട് റിസീവ്ഡ് ആണ്, അത് 1,80,000 ആണ്. അത് 3 0s ഒമിറ്റ് ചെയ്താൽ 180 കിട്ടും. അപ്പൊ 532 + 180 അപ്പൊ എത്രയാണ്? 712 ആണ് 13th ഷെഡ്യൂളിന്റെ ടോട്ടല്. അപ്പോ 712 അവിടെ ഇത് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്കറിയാം അതർ ഇൻകം ഉണ്ട്. അതർ ഇൻകം എന്താണ്? ബ്രോക്കറേജ് ആൻഡ് കമ്മീഷൻ. അത് വരുന്നത് 14th ഷെഡ്യൂളിലാണ് അതർ ഇൻകം വരുന്നത്. അതിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് അതർ ഇൻകം, കമ്മീഷൻ ആൻഡ് ബ്രോക്കറേജ് 44,000 ആണ്. അപ്പൊ 3 മാറ്റുമ്പോ 44 ആണ്. അപ്പോ ഇൻകത്തിന്റെ അടിയിൽ ഇൻട്രസ്റ്റ് ഏൺഡും അതർ ഇൻകം. ഇൻട്രസ്റ്റ് ഏൺഡ് 13th ഷെഡ്യൂളിന്റെ ടോട്ടൽ 712, അതർ ഇൻകം, കമ്മീഷൻ ആൻഡ് ബ്രോക്കറേജ് 46, മൊത്തം 756. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചേഴ്സ് ആണ് വരുന്നത്. എക്സ്പെൻഡിച്ചറിനെ റിലേറ്റ് ചെയ്യുന്ന 2 ഷെഡ്യൂൾസ് ആണ് നമുക്കുള്ളത്. ഇൻട്രസ്റ്റ് എക്സ്പാൻഡഡ് 15th ഷെഡ്യൂളും പിന്നെ വരുന്നത് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിന്റെ ഷെഡ്യൂളും. അങ്ങനെ 2 ഷെഡ്യൂൾസ് ആണ് നമുക്ക് ഉള്ളത്. അപ്പോ നോക്കുക, എക്സ്പെൻസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ജസ്റ്റ് നോക്കുമ്പോൾ ഇൻട്രസ്റ്റ് പെയ്ഡ് അത് നമ്മൾ ഡെപ്പോസിറ്റ്സിന്റെ മുകളിൽ പ്രൊവൈഡ് ചെയ്താണ്. അപ്പോ അങ്ങനെ ഒരു എക്സ്പെൻസ് നമുക്കുണ്ട്. പിന്നെ വേറെ വല്ല എക്സ്പെൻസ് ഉണ്ടോ എന്ന് നോക്കുക. റിബേറ്റ് ഓൺ ബില്ല്, ക്യാഷ് ഇൻട്രസ്റ്റ് റിസീവ്ഡ്, ഷോർട്ട് ടേം ലോൺ ബിൽ ഡിസ്കൗണ്ടഡ്, പിന്നെ വേറെ എക്സ്പെൻസുകളൊന്നുമില്ല. ജനറൽ എക്സ്പെൻസ്, ആ ജനറൽ എക്സ്പെൻസ് ഉണ്ട്, ഒരു 1,82,000. അപ്പൊ ജനറൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് ആണ്. പിന്നെ എക്സ്പെൻസുകളൊന്നുമില്ല. ജനറൽ എക്സ്പെൻസും ഇൻട്രസ്റ്റ് പെയ്ഡ് ആണ് നോർമലി കാണുന്നത്. ഇൻട്രസ്റ്റ് പെയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ 15th ഷെഡ്യൂളിലാണ് വരുന്നത്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 16th ഷെഡ്യൂളാണ്. അതിനകത്ത് ജനറൽ എക്സ്പെൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് വല്ല പ്രൊവിഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിലാണ് കാണിക്കുക. എക്സ്പെൻഡിച്ചറിന്റെ അടിയിലാണ് കാണിക്കുക. പ്രൊവിഷൻസ് ഉണ്ടോ എന്ന് അഡ്ജസ്റ്റ്മെന്റിൽ നോക്കുക. അപ്പൊ അവിടെ കാണാം 1,29,000. ഫസ്റ്റ് നമ്മുടെ എക്സ്പെൻഡിച്ചറിൽ ഐറ്റം ഇൻട്രസ്റ്റ് എക്സ്പാൻഡഡ് എന്ന് പറഞ്ഞ ഷെഡ്യൂളാണ്, 15th ഷെഡ്യൂളിൽ. അത് ഇൻട്രസ്റ്റ് പെയ്ഡ് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 1,61,000 ആണ് ഇൻട്രസ്റ്റ് പെയ്ഡ്. അപ്പൊ 3 സ്ഥാനം മാറ്റുമ്പോൾ 161 ആണ് ആ ഷെഡ്യൂളിന്റെ ടോട്ടൽ വരിക. പിന്നെ ഒരു എക്സ്പെൻസ് വന്നിരിക്കുന്നത് ജനറൽ എക്സ്പെൻസ് ആണ്, 1,82,000. അപ്പോൾ 182 ആണ് 16th ഷെഡ്യൂളിന്റെ ടോട്ടൽ. അപ്പോ ഷെഡ്യൂൾ 15, അതിന്റെ ടോട്ടല് 161 എഴുതും. എന്താണ് പിന്നെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിന്റെ 182. പിന്നെ ഞാൻ പറഞ്ഞു പ്രൊവിഷൻസ് ആൻഡ് കണ്ടീജൻസി നമ്മൾ എക്സ്പെൻഡിച്ചറിന്റെ അടിയിലാണ് കാണിക്കുക. അത് എപ്പോഴും അഡ്ജസ്റ്റ്മെന്റിലാണ് തന്നിട്ടുണ്ടാവുക. നോക്കുക പ്രൊവിഷൻസോ കണ്ടീജൻസിയോ ഉണ്ട്, അതുകൂടി ഉണ്ട്. 1,29,000. അപ്പൊ 3 സ്ഥാനം മാറ്റുമ്പോൾ 129. ഇപ്പൊ അത് ടോട്ടൽ ചെയ്യുമ്പോൾ 472.
ഇതിൻ്റെ 161+182+129 472 ആണ്. നമുക്ക് പ്രോഫിറ്റ് കാണാൻ നമ്മൾ എന്താണ് ചെയ്യാറ്? എക്സ്പെൻസ് നിന്ന് ഇൻകത്തു നിന്ന് എക്സ്പെൻസ്, ഇൻകം 756 - 472. അപ്പൊ നെറ്റ് പ്രോഫിറ്റ് എത്ര? 756 - 472 എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? 284 നെറ്റ് പ്രോഫിറ്റ് ഫോർ ദ ഇയർ. ഇനി നമുക്ക് കഴിഞ്ഞ കൊല്ലത്തെ ബ്രോഡ് ഫോർവേഡ് പ്രോഫിറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ബ്രോഡ് ഫോർവേഡ് പ്രോഫിറ്റ് വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അവിടെ അത് അഡ്ജസ്റ്റ്മെന്റിലാണ് തന്നിണ്ടാവുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ടാകും, നമുക്ക് പ്രൊവിഷൻ ഉണ്ട്. ബ്രോഡ് ഫോർ പി ആൻഡ് എല്ലിന്റെ ബാലൻസ് ഇത് അവിടെ തന്നിട്ടുണ്ടാവും. ബാലൻസ് ബ്രോഡ് ഫോർവേഡ് പറഞ്ഞിട്ട് എത്രയാണ് തോന്നുന്നു എനിക്ക്? 230,000 ആണ് അത് കറക്റ്റ്. 230,000 ആണ് എന്നാണ് തോന്നുന്നത്. 230,000. അപ്പോ നെറ്റ് പ്രോഫിറ്റ് ബ്രോഡ് ഫോർവേഡ് 230,000. അവിടെ തെറ്റ് ചെയ്താണ് തോന്നുന്നത്. അത് അല്ലെങ്കിൽ ക്വസ്റ്റ്യനിൽ 430,000 ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പൊ അത് നമ്മുടെ ബാലൻസ് ഷീറ്റിൽ ഉണ്ടാവും. പ്രോഫിറ്റ് ആൻഡ് ലോസ് ബ്രോഡ് ഫോർവേഡ് അത് 430,000 ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് സ്ഥാനം നീക്കിയത് 430. അപ്പോൾ ടോട്ടൽ ഇക്കൊല്ലത്തെ 254, കഴിഞ്ഞ കൊല്ലം വരെ ഇപ്പോൾ ക്യാരി ഫോർവേഡ് ചെയ്തത് 714. ഇവിടെ ക്വസ്റ്റ്യനകത്ത് നമുക്ക് എനിക്ക് തോന്നുന്നത് എററാണ്. അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് 430 ആണ് കേട്ടോ. അത് ഫിഗറില് തെറ്റാണ്. പിന്നെ നമുക്ക് നമ്മളോട് അഡ്ജസ്റ്റ്മെന്റിനകത്ത് ഇനി അപ്പൊ നമുക്ക് പ്രോഫിറ്റ് കിട്ടി 714. 3-0 ഒഴിവാക്കിയിട്ടാണ്. ഇനി നമ്മുടെ അടുത്തായിട്ട് എന്താണ്? അപ്രോപ്രിയേഷൻസ് ആണ്. നമ്മൾ പറഞ്ഞു ഏറ്റവും ആദ്യം വരുന്ന അപ്രോപ്രിയേഷൻ എന്താണ്? ഒരു ബാങ്ക് ആവുമ്പോൾ സ്റ്റാറ്റൂട്ടറി റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. സ്റ്റാറ്റൂട്ടറി റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് എത്രയാണ്? ടൈം ആൻഡ് ഡിമാൻഡ് ഡെപ്പോസിറ്റിന്റെ 25% ആണ് നമ്മൾ സ്റ്റാറ്റൂട്ടറി ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറ്. ഇതിനകത്ത് നമ്മുടെ ഡെപ്പോസിറ്റ്സിന്റെ ടോട്ടൽ വരുന്നത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അത് നമ്മൾ ഡെപ്പോസിറ്റ്സിന്റെ ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് തേർഡ് ഷെഡ്യൂൾ യൂസ് ചെയ്തിട്ടാണ് അല്ലെ. അപ്പോ ഡിമാൻഡ് ഡെപ്പോസിറ്റ്സ് എത്രയുണ്ട് ജസ്റ്റ് നോക്കിയാൽ മതി. ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് 29,20,000 ഉണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റ് 40,000 ഉണ്ട്. പിന്നെ നമ്മുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഡിമാൻഡ് ഡെപ്പോസിറ്റ് 2,24,40,000 ആണ് ഉണ്ടായിരുന്നത്. സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് 29,20,000 ടേം ഡെപ്പോസിറ്റ് 40,000 ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ടോട്ടൽ എന്ന് പറയുന്നത് 271,064 ആണ് നമ്മളെ ഡെപ്പോസിറ്റ്സിന്റെ ടോട്ടൽ. അപ്പൊ അതിന്റെ 25% നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റാറ്റൂട്ടറി റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ അത് എത്രയാണ്? 25% ഓഫ് ടോട്ടൽ ടൈം ആൻഡ് ഡിമാൻഡ് ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നത് 284,000 25%. അത് എത്രയാണ് വരുന്നത്? അത് വരുന്നത് 71 ആണ് പറയുന്നത്. പിന്നെ വരുന്നത് ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ്? ഇന്ററിൻ ഡിവിഡൻഡ് പേ ചെയ്തതിന് ശേഷമാണ് നമ്മളെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലെ ബാലൻസ് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ററിൻ ഡിവിഡൻഡ് 2 lakh ആണ്. അപ്പൊ അതിൽ നിന്നുള്ള നമ്മുടെ പ്രോഫിറ്റിൽ നിന്നുള്ള അപ്രോപ്രിയേഷൻ ആണ്. അപ്പൊ അത് മൂന്ന് സ്ഥാനം വെക്കുമ്പോൾ 200. അപ്പോ എത്രയാണ്? 271 പോയി. അപ്പൊ 714 ഉണ്ടായിരുന്നു. അതിൽ 71 രൂപ സ്റ്റാറ്റൂട്ടറി റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇന്ററിൻ ഡിവിഡൻഡ് ആയിട്ട് 200 രൂപ കൊടുത്തു. ഇന്ററിൻ ഡിവിഡൻഡ് ആയിട്ട് 200 രൂപ മാറി. അപ്പൊ 271 രൂപ പ്രോഫിറ്റ് നിന്ന് മാറിപ്പോയി. ബാക്കി എത്രയുണ്ട്? 443 രൂപയാണ് നെക്സ്റ്റ് ഇയറിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബ്രോഡ് ഫോർവേഡ് ചെയ്യുന്നത്. ഈ സ്റ്റാറ്റൂട്ടറി റിസർവ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. സ്റ്റാറ്റൂട്ടറി റിസർവ് നമ്മൾ നോർമലി കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഡെപ്പോസിറ്റ്സിന്റെ 25% ആണ് കേട്ടോ. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുക. അപ്പൊ ടോട്ടൽ ഡെപ്പോസിറ്റ്സ് എത്രയാന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അതിന്റെ 25% ആണ് നമ്മൾ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇവിടെ ഫിഗറിനകത്ത് തെറ്റുണ്ട്, പക്ഷെ നിങ്ങൾ അത് മൈൻഡ് ചെയ്യണ്ട. എത്രയാണോ നിങ്ങളുടെ ടൈം ഡിമാൻഡ്
പ്ലസ് ടേം ഡെപ്പോസിറ്റ്സ്, അത് ടോട്ടൽ ചെയ്യുക, അതിന്റെ 25% സ്റ്റാറ്റ്യൂട്ട് റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇത് ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല, പി ആൻഡ് ഒരു ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഫിഗറിനകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ എത്രയാണോ ഡെപ്പോസിറ്റ്സിന്റെ ടോട്ടല് ഡിമാൻഡ് സേവിങ് ഫിക്സഡ്, ഇത് ടോട്ടൽ ചെയ്യുക, അതിന്റെ 25% സ്റ്റാറ്റ്യൂട്ട് റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതും എന്തെങ്കിലും പ്രൊവിഷൻസ് ഇന്റർ ഡിവിഡൻഡ് പേ ചെയ്യുക അങ്ങനെ ഉള്ളെങ്കിൽ അത് നമ്മൾ പ്രോഫിറ്റ് നിന്ന് കുറയ്ക്കുക. ബാലൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക, ബ്രോഡ് ഫോർ നെക്സ്റ്റ് ഇയറിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുക. ഇത്രയാണ് പി ആൻഡ് എൽ അക്കൗണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. താങ്ക് യു. ഇതിനകത്തൊന്നുമില്ല, ആ ഷെഡ്യൂൾസ് ജസ്റ്റ് എഴുതുക, അത് ടോട്ടൽ ചെയ്യുക, ജസ്റ്റ് ഫിഗറുകൾ പി ആൻഡ് എല്ലിലേക്ക്. ഇവിടെ ആകെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് ഈ സ്റ്റാറ്റ്യൂട്ടറി റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള എമൗണ്ടിനാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഡെപ്പോസിറ്റുകൾ ടോട്ടൽ ചെയ്യുക, ഡിമാൻഡ് ആൻഡ് ടൈം ഡെപ്പോസിറ്റ് ടോട്ടൽ ചെയ്യുക, അതിന്റെ 25% കാൽക്കുലേറ്റ് ചെയ്യുക. ഇത്രയുള്ളൂ. താങ്ക് യു.